പക്ഷേ ഒരു 25 വയസ്സിനൊക്കെ മുമ്പ് ലോകം ഇങ്ങനെ വിശാലമായിട്ട് മുന്നിൽ തുറന്നു കിടക്കും, ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ആയിട്ട്. അത് നീ എക്സ്പ്ലോർ ചെയ്യുന്നില്ലെങ്കിൽ യു ആർ വേസ്റ്റിംഗ് യുവർ ഏജ്. നമ്മുടെ ചെറുപ്പം അതിന്റെ ഓരോ അണുവും നമ്മൾ ആഘോഷിക്കണം. കണ്ണിൽ കൊരുത്ത് കൊരുത്ത് കുറുവിലലിഞ്ഞ് പതിയെ പതിയെ കൊളുത്തി വിളിച്ചിടാം. രാവിൽ മാത്രം കാണും വിളക്ക് കണക്ക് തെളിഞ്ഞ മുഖത്ത് ഇരുൾ മറിഞ്ഞ രഹസ്യം അറിഞ്ഞിടാം. കോപപ്പെട്ടിയേ പിന്നാലെ ഞാൻ നിഴലാകുന്നേ. ലോകത്താരും കടന്നെത്താത്തൊരാ വഴി കാണുന്നേ. കണ്ണിൽ കൊരുത്ത് കൊരുത്ത് കുറുവിലലിഞ്ഞ് പതിയെ പതിയെ കൊളുത്തി വിളിച്ചിടാം. രാവിൽ മാത്രം കാണും വിളക്ക് കണക്ക് തെളിഞ്ഞ മുഖത്ത് ഇരുൾ മറിഞ്ഞ രഹസ്യം അറിഞ്ഞിടാം. കോപപ്പെട്ടിയേ